ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന അലങ്കാര വർണ്ണ മത്സ്യ പ്രദർശനവും പക്ഷികളുടെ പ്രദർശനവും ജന്തുലോകത്തെ വിചിത്ര ജീവികളെയും കാണാൻ വേണ്ടി പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം. വിവിധ തരത്തിലുള്ള അണ്ണാൻ്റെ വെറൈറ്റികളാണ് ഇനി കാണാൻ പോകുന്നത്. ഓരോരോ ചെറിയ കൂടുകളിൽ ഇതുപോലെ പല തരത്തിലും പല സൈസിലുമുള്ള അണ്ണാനുകളെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഇവിടെ ഒരാൾ പാമ്പിനെ കൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ പാമ്പിനെ നമ്മൾക്ക് എല്ലാവർക്കും തൊടാവുന്നതാണ്. കുട്ടികളടക്കമുള്ള ആൾക്കാർ ഇതിനെ തൊടുന്നുണ്ട്. നമ്മൾ കാണുന്നത് പലതരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങളെയാണ്. ഓരോരോ അക്വേറിയത്തിലും വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പേര് മുകളിൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് മത്സ്യങ്ങളുടെ കാഴ്ചകളിലേക്ക്, അലങ്കാര മത്സ്യങ്ങളുടെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാ ഇവിടെ ഒരു കുതിര നിൽക്കുന്നു. കുതിര സവാരി ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ കുതിരപ്പുറത്ത് കയറാവുന്നതാണ്. ഇനി ഇവിടെ മുതൽ അലങ്കാര പക്ഷികളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. വിവിധ വർണ്ണത്തിലുള്ള വീടുകളിൽ വളർത്താവുന്ന അടിപൊളിയായ പക്ഷികളെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഇവിടെ പഞ്ചവർണ്ണ തത്തേനെ വെച്ച് ഫോട്ടോ എടുക്കുന്ന ഏരിയയാണ്. നമ്മുടെ തോളത്ത് കൊണ്ട് ഇരുത്തി തരും. അതുപോലെ ഇഗ്വാനയുണ്ട് ഇവിടെ, അത് നമ്മുടെ തോളത്ത് കൊണ്ട് വെച്ച് തരും. അവിടെ വെച്ച് നമുക്ക് ഒരുപാട് ഫോട്ടോ എടുക്കാവുന്നതാണ്. അങ്ങനെ വിവിധ തരത്തിലും വിവിധ വർണ്ണത്തിലുള്ള പലതരം പ്രാവുകളെയും പഞ്ചവർണ്ണ കിളികളെയും ലവ് ബേഡ്സിനെയൊക്കെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്കത് കാണാം. അതിനുശേഷം ഇതാണ്ട് വിവിധ വർണ്ണത്തിലും കളറിലുമുള്ള മിഠായികൾ ഇവിടെ ഈ ഷോപ്പിൽ വിതരണം ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇത് അച്ചാറുകൾ, ഒരുപാട് വെറൈറ്റി അച്ചാറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇത് കിലോ കണക്കിന് നമുക്ക് ആവശ്യത്തിന് തൂക്കി മേടിക്കാവുന്നതാണ്. ചട്ടികൾ, വാക്കത്തികൾ, കത്തികൾ, ഒരുപാട് ഐറ്റംസ്, പിന്നെ പിള്ളേരുടെ തലയിലിടുന്ന ഐറ്റംസ്, ഇങ്ങനത്തെ കുറേ വളകൾ, ഇങ്ങനത്തെ പല പല കടകളും ഈ പ്രദർശനശാലയ്ക്കുള്ളിൽ ഉണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.